നമസ്കാരം. നമ്മുടെ കർക്കിടകത്തിന്റെ എപ്പിസോഡ് കഴിഞ്ഞ ഉടനെ ഇടയിൽ ഒരു രക്ഷാബന്ധൻ വന്നു. അപ്പൊ കർക്കിടകത്തിന്റെ ഇതൊരു ഫ്ലോ ഇങ്ങനെ നിന്ന് പോയിരിക്കുകയായിരുന്നു. ഞാൻ വീണ്ടും അതിലേക്ക് വരികയാണ്. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ വെച്ചിരുന്നത് മട്ടൺ സൂപ്പാണ്. അപ്പൊ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മട്ടൺ സൂപ്പും കർക്കിടകവും എന്താ ബന്ധം എന്ന് ആലോചിക്കുന്നുണ്ടാവില്ല. കുറെ പേര് കർക്കിടകത്തിൽ വെജിറ്റേറിയൻസ് ആയിരിക്കും. പക്ഷെ എന്റെ മുത്തശ്ശി, അതായത് മുത്തശ്ശന്റെ അമ്മ, അമ്മയുടെ അച്ഛമ്മ എന്ന് വേണമെങ്കിൽ പറയാം, മുത്തശ്ശി ഇത് കർക്കിടക സമയത്ത് ഇങ്ങനെ ആട്ടുകാൽ സൂപ്പ് എന്നൊക്കെ പറയും. ആട്ടുകാൽ സൂപ്പ് അല്ലെങ്കിൽ മട്ടന്റെ സൂപ്പൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എല്ലിനും എല്ലാത്തിനും ഭയങ്കര ശക്തി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ നാടൻ രീതിയാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മുത്തശ്ശി മരിച്ചിട്ട് ഒരു അഞ്ചാറ് കൊല്ലമായി. അപ്പൊ അവരുടെ ഒരു രീതിയിലാണ് ഞാൻ പിന്നെ കർക്കിടകത്തിലൊക്കെ ചെയ്തു വരാറുള്ളത്. അപ്പൊ ഇന്ന് എനിക്ക് എന്തോ തോന്നി മുത്തശ്ശിയുടെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അത് കാണിച്ചു തരാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ നാവോറ് പാടാൻ പുള്ളുവത്തി എത്തി. അപ്പൊ നിങ്ങൾക്ക് അതും കൂടി കാണിച്ചു തരാം. അപ്പൊ രണ്ടും കൂടെ ഇന്നൊരു കോംബോ ഓഫർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് പുള്ളുവത്തിന്റെ അടുത്തേക്ക് പോവാം അല്ലേ. അത് ആദ്യം കേട്ടിട്ട് നമുക്ക് മട്ടൺ സൂപ്പ് എങ്ങനെയാന്ന് നമുക്ക് കാണാം. മട്ടൺ സൂപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സിമ്പിൾ ആണ്, നാടൻ സ്റ്റൈലില് ചെറുതായിട്ട് രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോ ഞാൻ 1/2 കിലോ മട്ടൺ വാങ്ങിയതിലത്തെ എല്ല് പീസുകൾ മാത്രം മാറ്റി വെച്ചതാണ്. അതിലിപ്പോ കുറച്ച് ഫ്ലഷും ഉണ്ടാവും, കുറച്ച് എല്ലും, അങ്ങനത്തെ പീസുകൾ മാറ്റി വെച്ചിട്ടുള്ളതാണിത്. ഒരു 200 ഗ്രാം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ, അതാണ് അപ്പൊ അതിന്റെ കണക്ക്. ഇത് വെളുത്തുള്ളി ഒരു 20 അല്ലി, കൂടിയാലും കുഴപ്പമില്ല, ഇഷ്ടമല്ലാത്തവർ കുറച്ചോളൂ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ചെറിയ ഉള്ളി എത്ര കൂടിയാലും നല്ലതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ, തൊലി കളയാൻ പറ്റുമോ അത് നമുക്ക് കളയാം. വെളുത്തുള്ളിയുടെ തൊലികൾ ഇടയ്ക്കൊന്നും കളിക്കില്ല. അപ്പോ ഞാനിത് അത്ര എടുത്തിരിക്കുന്നത് 25 എണ്ണം തോന്നുന്നു ഏകദേശം. ഉപ്പ്, മുളകുപൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകവും കുരുമുളകും. ഇത് കുറച്ച് മട്ടൺ സ്റ്റോക്കാണ്. അത് ഞാൻ മട്ടൺ വേവിച്ച് വേറെ ഒരു മട്ടൺ ചുക്ക് ഉണ്ടാക്കാൻ വേണ്ടി വേവിച്ചു. ഇപ്പോ അതിലത്തെ വെള്ളമാണ് ഞാൻ ഈ മട്ടൺ ഇപ്പൊ വേവിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോ അതിനുള്ള സ്റ്റോക്കും ആണ് ഇപ്പൊ റെഡിയാക്കിയിരിക്കുന്നത്. സ്റ്റോക്ക് നമുക്ക് എത്ര ആണ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരുന്നത് അത് എടുത്തിട്ട്, ഇതൊരു 1/2 കപ്പ് ഉള്ള പോലെയേ ഉള്ളൂ. എത്രയായാലും കുഴപ്പമില്ല, ബാക്കി നമ്മൾ വെള്ളം ഒഴിക്കണം. എന്തായാലും സൂപ്പിന് നല്ല ലിക്വിഡ് കണ്ടന്റ് അല്ലേ വേണ്ടത്. അപ്പോൾ കുറേ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത്രയും ഒഴിച്ചോളൂ, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് to 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത്രേ വേണ്ടു ഉപ്പ്, ഞാൻ പറഞ്ഞില്ലേ ഇത്രേ വേണ്ടു. ഇനി നമുക്ക് ഏതൊക്കെയാ ചതക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അപ്പോൾ ഈ 1/2 കല്ലില്ലേ അതിലാണ് ഞാൻ ചതക്കാറ്. പക്ഷെ ചെറിയ ഉള്ളി മാത്രം ഞാൻ മിക്സിയിൽ ചതയ്ക്കും. ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഞാൻ 1/2 കല്ലില് ജസ്റ്റ് നമ്മുടെ ഇടിക്കല്ലില് അതിലാണ് ഞാനൊന്ന് ചതച്ചെടുക്കുക. അപ്പൊ നമുക്ക് ചതയ്ക്കാം. ആക്ച്വലി പച്ചമുളക് മറന്നുപോയി, 3 പച്ചമുളകും കൂടി വേണം. അപ്പൊ അതും ഞാനപ്പോ മിക്സിയില്
ചതയ്ക്കാൻ പോണത് ഉള്ളിയും പച്ചമുളകും കൂടിയിട്ടാണ്. ചെറിയ ഉള്ളിയും പച്ചമുളകും. ഈ നാല് ഐറ്റം, അതായത് ഗാർലിക്ക്, ജിഞ്ചർ, പെപ്പർ, ജീരകം, ഈ നാലും കൂടിയിട്ട് ഞാൻ ഇടിക്കല്ലിലും ചതച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടിക്കല്ലിൽ ഞാൻ ഇത് ജസ്റ്റ് എന്താ പറയുക, ജീരകം, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഈ നാലെണ്ണം കൂടെ ചതച്ചു. മിക്സിയിൽ പച്ചമുളകും ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം ഇടിക്കല്ലൊന്നും കൂടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ പാത്രം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എൻ്റെ ചെറിയ കുക്കർ, ഇതിലാണ് ഞാൻ മട്ടൻ ചുക്കിക്കുള്ളത് വേവിച്ചത്. അപ്പോൾ ആ മസാല ഇസ് നോട്ട് ചെയ്യുന്ന വേണ്ടി ഞാൻ അതേ ഇതിൽ തന്നെ യൂസ് ചെയ്യാണ്. ആദ്യം മട്ടൻ എടുത്തിട്ടു, അതിലേക്ക് നമ്മുടെ പെപ്പർ, ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉള്ളി അരച്ചതും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്നും കൂടി ഇനി മറ്റേതൊക്കെ ഇടുമ്പോൾ മിക്സ് ചെയ്യും. ഞാൻ മഞ്ഞൾപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പോൾ നമ്മൾ സ്റ്റോക്ക് ഒഴിക്കുന്നതിനനുസരിച്ച് വേണം. ഞാൻ സ്റ്റോക്കിന് ഞാൻ പറഞ്ഞില്ല, ചുക്കയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ ആ ചിക്കൻ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഉപ്പുണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് ഞാൻ ഒഴിക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് ഈ മസാല സ്റ്റോക്കിലൊന്ന് പിടിക്കാൻ. ബാക്കി നമുക്ക് എക്സ്ട്രാ വെള്ളം ഒഴിക്കാം. അപ്പം ഞാൻ ഒരു കണക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കുക്കർ ചെറിയ കുക്കറിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് വിസിൽ ചെയ്യാറ്, അല്ലെങ്കിൽ തെറിച്ചു പോകും. അപ്പോൾ വലിയ കുക്കറാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. പക്ഷെ ഞാനിതൊരു ഇത്തിരി തിക് കൺസിസ്റ്റൻസിയിലുള്ള സൂപ്പ്, എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആരോഗ്യത്തിന് നല്ലത് അതിൻ്റെ ആ ഒരു സ്റ്റോക്ക് ഫുൾ വരുമ്പോഴാണ്. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാം. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിപ്പോൾ ആട്ടുകാലുകൊണ്ടാണ് ശരിക്കും നമ്മൾ സൂപ്പ് ഉണ്ടാക്കുക, അല്ലെ, കർക്കിടകത്തിൽ. അപ്പോൾ കാല് മാത്രം നിങ്ങൾക്ക് അത്രയും കിട്ടുകയാണെങ്കിൽ അതാണ് അത്യുത്തമം. ഞാനിപ്പോൾ എല്ലാ പീസസും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതാ മുക്കാൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് കുക്കറിൽ ഒരു 8 വിസിൽ വെക്കാം. ഞാൻ മട്ടൻ ശരിക്കും എപ്പോഴും ഒരു 8-9 വിസിൽ വെക്കാറുണ്ട്. അപ്പം എല്ലിൽ കുറച്ച് മാംസമൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിങ്ങനെ പുറത്ത് വരണ്ടേ. അപ്പോൾ ഒരു 8 വിസിൽ വെക്കാം. ഞാൻ എന്താ കുക്കറിൽ നിന്ന് കടായിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇപ്പം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ 1/2 കപ്പ് സ്റ്റോക്കും 1 ഗ്ലാസ് വെള്ളവും കൂടെയാണ് കുക്കറിൽ വേവിക്കാൻ വെച്ചത്. എന്നിട്ട് കടായിലേക്ക് വെച്ച് 1 ഗ്ലാസും കൂടെ ഒഴിച്ചു. അപ്പം 2.5 ഗ്ലാസിനുള്ള ഇതാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അത് 1.5 ഗ്ലാസിനുള്ളത് ഒന്നിങ്ങനെ കുറുകി വന്നു കഴിഞ്ഞാൽ ഇപ്പം 2 ഗ്ലാസ് എന്നുള്ള കണക്കിലേക്കായിരിക്കും സൂപ്പ് ഉണ്ടാവുക. അപ്പം അതാണ് ഇപ്പം എൻ്റെ കണക്ക്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ പീസസ് ഞാനിപ്പോൾ ഒരു പറഞ്ഞില്ലേ 200 ഗ്രാമിൻ്റെ ആയിരിക്കും മട്ടൺ പീസിന് ഞാൻ 2-2.5 ഗ്ലാസ്, അത് വലുതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1:2 അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അല്ല 2:1 അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ കണക്ക് നോക്കുകയാണെങ്കിൽ 1 ഗ്ലാസ് 2 പേർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4 പേർക്ക് കഴിക്കാനുള്ളതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന കണക്ക്. അപ്പം നിങ്ങൾ അതിൻ്റെ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി വെള്ളം ആഡ് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതൊന്ന് നമുക്കൊന്ന് പറ്റിക്കാം, ജസ്റ്റ് ഒരു ഇത്തിരി തിളച്ചിട്ട് ഒരു ഇത്തിരി കുറയുന്ന അത്രയും ഇതാക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്താ കരിവേപ്പിലിട്ടുണ്ട്. മല്ലിയില ഇന്ന് എനിക്ക് കിട്ടിയില്ല, കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഒരു തണ്ട് ഇട്ടോളൂ. ഇന്ന് എനിക്ക് വാങ്ങാൻ പോവാൻ പറ്റിയില്ല. ഓക്കെ, ഓഫ് ചെയ്യട്ടെ. ഓക്കെ, ഇപ്പൊ തിളച്ചു റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാണ്, ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റാം.